ചെയ്യാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം: ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ സ്ഥലം കമന്റ് ചെയ്യുക. അതിൽ നിന്നും കമന്റ് പിക്കർ എന്ന ആപ്ലിക്കേഷനിലൂടെ സെലക്ട് ചെയ്യുന്ന ആദ്യത്തെ 5 പേർക്ക് ഫാമിലി ട്രിപ്പ്, നല്ല ഫാമിലി പാസ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ബാക്കി 20 പേർക്ക് സിംഗിൾ പാസ് ലഭിക്കുന്നതാണ്. നമ്മളിപ്പോൾ സിൽവർ സ്റ്റോമിനകത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആദ്യമായി ഇതിനകത്ത് കാണാൻ പോകുന്നത് സ്നോ സ്റ്റോമിലാണ്. സ്നോ സ്റ്റോമാണ് ആ കാണുന്നത്. അതായത് കേരളത്തിലെ ആദ്യത്തെ സ്നോ സ്റ്റോമാണ്. അതായത് -10 ഡിഗ്രിയിലുള്ള സ്നോ സ്റ്റോമാണ്. അപ്പോൾ അതിനകത്തെ കാഴ്ചകളൊന്ന് കാണാം. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്. നമുക്കൊന്ന് കയറാം. നമ്മുടെ ചപ്പൽസൊക്കെ ഇതിനകത്ത്, ചെരുപ്പുകളൊക്കെ ഇതിനകത്ത് ഊരി വെക്കാം. അതിനുശേഷം അവർക്ക് സോക്സ് തരും. അതിനുശേഷം അവരുടെ ഡ്രസ്സുകൾ തരും. ഓക്കെ, അത് യൂസ് ചെയ്ത് നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്നോട് സ്നോ സ്റ്റോമിൽ കയറാൻ വേണ്ടി റെഡിയായി. വായിച്ചോളെ ഞങ്ങളെല്ലാം റെഡിയായി. -10 ഡിഗ്രിയാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് -10 ഡിഗ്രിയിൽ പോകുന്നത്. അപ്പോൾ എന്താണെന്നൊന്നും അറിയത്തില്ല. ആകെ ബൂട്ട്സ് കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനകത്ത് കയറിയിട്ടുള്ള എക്സ്പീരിയൻസ് എല്ലാം കാണിച്ചു തരാം. ആകെ മൊത്തം എന്തോ പോലെ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭാരം ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി എന്തായാലും അതിനകത്ത് കയറി കഴിഞ്ഞിട്ട് അതിനകത്തെ എക്സ്പീരിയൻസ് ഞാൻ മാത്രമല്ല, അവരെല്ലാം ഈ ഡ്രസ്സ് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ -10 ഡിഗ്രിയിലുള്ള ചായ കുടി ഉണ്ടല്ലോ, ചായക്കൊക്കെ ഇത്രമാത്രം ടേസ്റ്റ് ഉണ്ട് നമ്മൾ അറിയാൻ തുടങ്ങിയപ്പോഴാട്ടോ. ഒരു ചൂട് ചായ കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി കേട്ടോ. നമുക്ക് ഈ തണുപ്പ് താങ്ങാൻ പറ്റത്തില്ല.
ഇറങ്ങിയിട്ടുണ്ട്. 1 മണിക്കൂറിനകത്ത് നമുക്ക് സ്പെൻഡ് ചെയ്യാം. പക്ഷേ അയ്യോ അത്ര 1 മണിക്കൂർ നിൽക്കാൻ പറ്റില്ല, അത്രമാത്രം തണുപ്പാണ്. എനിക്ക് 1 മണിക്കൂർ കംപ്ലീറ്റ് നിൽക്കാൻ പറ്റില്ല. ഞാൻ ചാടിയാലൊന്നും. ഇതിനകത്ത് എനിക്ക് ഹെൽപ്പ് ചെയ്ത 2 പേരുണ്ട്. അത് പരിചയപ്പെടാവാ. മലപ്പുറത്തുനിന്നല്ലേ അഫ്സൽ. 2 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ട്. ആ ടൈം കഴിയുമ്പോഴത്തേന് 1/2 മണിക്കൂർ റെസ്റ്റ് എടുക്കാൻ പുറത്തിറങ്ങും. അതിനുശേഷമാണ് വീണ്ടും റെസ്റ്റ് എടുത്തിട്ടാണ് കയറുന്നത്. വാ പരിചയപ്പെടാം. ഇതിനിടയ്ക്ക് 2-3 തവണ പോക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. അതിനൊക്കെ ഹെൽപ്പ് ചെയ്തവരാണ്. അവർ പുറത്തിറങ്ങി കൊണ്ടുവന്നു. അതിനുശേഷം ശരിക്കും ഒരു വായക്കായിട്ട് കട്ടി വെച്ചിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ചെയ്ത സഹായത്തിന് വളരെ നന്ദി. താങ്ക് യു സോ മച്ച്. കയറാൻ വലിയ തിടുക്കമായിരുന്നു. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആശ്വാസമായി കേട്ടോ. സ്നോ സ്റ്റോമിനകത്ത് നിൽക്കാൻ പറ്റുന്നില്ല. ആകെ 1 മണിക്കൂർ അതിനകത്ത് നിൽക്കാനുള്ള ടൈം. അതിൽ 45 മിനിറ്റ് മാക്സിമം ഞാൻ പിടിച്ചിരുന്നു. പിന്നെ ഇറങ്ങി മോളൊക്കെ അതിനിടയ്ക്ക് ഒരുപാട് തവണ ഇറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഒരു അനുഭവം തന്നെയാണ്. -10 ഡിഗ്രിയിൽ കിട്ടും എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അസാധ്യം. സ്റ്റോമിൽ ഇറങ്ങി വന്നപ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ഫിഷ് സ്പാ കണ്ടു. ഇതിന് മുമ്പായിട്ട് നമ്മളിതൊരു തവണ ചെയ്തിട്ടുണ്ട്. പിന്നീട് കേരളത്തിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് കുട്ടികളൊക്കെ ബഹളം വെക്കുന്നു. കാരണം അവർക്കിതൊരു പേടി. ഷനിക്ക എങ്ങനെയുണ്ട്? സൂപ്പർ. ആദ്യമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾ ആദ്യമൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. പിന്നെ ആദ്യം നമ്മൾ കാലിടുന്ന സമയത്ത് ഈ മീൻ കൂട്ടമായിട്ട് ആക്രമിക്കുമ്പോൾ അത് എഫക്റ്റില്ല. അപ്പോൾ പിന്നെ അങ്ങ് ഓക്കെ ആയിക്കോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം മോളെ കയറ്റാൻ വേണ്ടി അവളെ ബഹളമാണ് കാണുന്നത്. അവർക്കും കയറാൻ കേട്ടോ. പക്ഷെ അവർ കയറുന്നില്ല, ബഹളം വെക്കുക. അടിപൊളി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫിഷ് സ്പാ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വലിയ റേറ്റ് ഒന്നുമില്ല. ഒരാൾക്ക് 60 രൂപയുള്ളൂ. നമുക്കത് ചെയ്യാം. അടിപൊളി. 60 രൂപയ്ക്ക് എത്ര സമയം? 10 മിനിറ്റ്. 60 രൂപയ്ക്ക് കുട്ടികൾക്ക് ഓക്കെ ഒന്നുകൂടെ പറഞ്ഞുതരാം. കുട്ടികൾക്ക് 40 രൂപയാണ് ഒരാൾക്ക്. പെർ പേഴ്സൺ 40 രൂപ 10 മിനിറ്റ് യൂസ് ചെയ്യാം. ഇനി മുതിർന്നവർക്കാണെങ്കിൽ 60 രൂപ, അതും 10 മിനിറ്റ് ആണ്. നല്ലൊരു എക്സ്പീരിയൻസ് നിങ്ങൾ ചെയ്യണം കേട്ടോ. കേരളത്തിൽ ഞാൻ ഇത് കാണുന്നതിന് മുമ്പ് ഞാൻ കേരളത്തിന് വെളിയിൽ പോയിട്ട് ഇന്ത്യക്ക് വെളിയിൽ പോയിട്ടപ്പോൾ ഒരുപാട് തവണ ഞാൻ ഇത് യൂസ് ചെയ്തിട്ടുണ്ട് പല ഇടത്ത് വെച്ച്. പക്ഷേ കേരളത്തിൽ ഞാൻ ആദ്യമായിട്ട് ആകെ മൊത്തം ത്രില്ലാണ്. കുഞ്ഞുങ്ങളെ കൊണ്ടുവരാണെങ്കിൽ ചെയ്യിക്കണം കേട്ടോ. അടിപൊളിയാണ്. നമ്മുടെ ടിക്കറ്റ് കൗണ്ടറാണിത്. ഇവിടെ വന്നിന്ന് ടിക്കറ്റ് എടുക്കാൻ, സിൽവർ സ്റ്റോമിലേക്കുള്ള ടിക്കറ്റ് എടുക്കാൻ. ഇവിടെ സ്നോ സ്റ്റോമിലേക്കുള്ള ടിക്കറ്റ് ഒരു സൈഡിൽ, അതുപോലെ തന്നെ മറ്റേ സിൽവർ സ്റ്റോമിലേക്കുള്ള ടിക്കറ്റ്, അതായത് പാർക്കിലേക്കുള്ള ടിക്കറ്റ് വേറെ, സ്നോ സ്റ്റോമിലേക്കുള്ള ടിക്കറ്റ് വേറെ വേറെയായിട്ട് നമുക്ക് ഇവിടുന്ന് എടുക്കാവുന്നതാണ്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് സിൽവർ സ്റ്റോമിലെ പാർക്കിനകത്ത് കയറിയിട്ട് നമുക്ക് റൈഡ് തോന്നി കയറാം. നമ്മൾ ആദ്യമായിട്ട് കയറാൻ പോകുന്ന റൈഡ് ചെയ്യാന്ന് ചോദിച്ചാൽ ജൈൻ വീലാണ്. ഇതാ ഈ കറങ്ങുന്ന സാധനം. ഇതിനകത്ത് നമ്മൾ ആദ്യം ഒന്ന് കയറാം. ഭാഗമാണ് സിൽവർ സ്റ്റോമിലെ ചൈനീസ് വില്ലേജ്. ഇതാ
ലാഫിംഗ് ബുദ്ധൊക്കെ ഇരിക്കുന്നുണ്ടോ, ഭീമാകാരമായ ഒരു രൂപം. അപ്പം നമുക്കിന്നത്തെ റൈഡുകളിൽ കൂടെ കയറാൻ വന്നു, ചൈനീസ് വില്ലേജിലെ റൈഡുകളിൽ കയറാം. ഇതാ നമ്മുടെ പൈററ്റ് ഷിപ്പിൽ കയറിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാം റെഡിയല്ലേ? ഹലോ. ആക്ടിവിറ്റീസ് എല്ലാ റൈഡിലും നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് എല്ലാം നനഞ്ഞു. ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് കാണാം, ആ ഒരു ഭാഗത്തേക്ക് പോകാം. അതിനുശേഷം പോയി റെസ്റ്റ് എടുക്കാം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്നോ സ്റ്റോമിൽ രാവിലെ ഒന്ന് കയറിയിരുന്നു. പക്ഷെ അതിൻ്റെ ആ ഒരുപാട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാവും രാത്രി 9 മണി വരെ ഉണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് കയറാൻ വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഈ സിൽവർ സ്റ്റോമിൻ്റെ മാനേജിങ് ഡയറക്ടർ മിസ്റ്റർ ഷാലിമാർ ഇവിടെ നിൽക്കുന്നതാണ്. നമുക്ക് എന്തായാലും ഒന്ന് സംസാരിക്കാം. ഞാൻ ഒരുപാട് പാർക്കുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്, അഡ്വഞ്ചർ തിങ്സ് എല്ലാം ചെയ്യുന്നതാണ്. പക്ഷേ എനിക്ക് എല്ലായിടത്തും എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ട് ഫീൽ ചെയ്താണ് ഇത് തന്നെ സ്നോ സ്റ്റോം. അതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും കയറാൻ വേണ്ടി വന്നത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവരാൻ തോന്നിയത്? സിൽവർ സ്റ്റോം ഒരു കഴിഞ്ഞ 20-21 വർഷമായിട്ട് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഉണ്ട്. എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ നമ്മൾ ഇഷ്ടംപോലെ ട്രാവൽ ചെയ്യും, പബ്ലിക്കിൻ്റെ ഒപ്പീനിയൻസ് എടുക്കും. എപ്പോഴും നമുക്ക് സംതിങ് പുതിയതിലേക്കാണ് നമുക്ക് എപ്പോഴും എന്ത് ബിസിനസ് ആയാലും. അങ്ങനെ ഞാൻ ബോംബെയിൽ ഒരിക്കൽ ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടായിട്ട് സംസാരിച്ചപ്പോൾ പുതിയൊരു കോൺസെപ്റ്റാണ് സ്നോ പാർക്ക്. അങ്ങനെ ഞാൻ എൻ്റെ 2 ദിവസത്തെ പ്രോഗ്രാം ക്യാൻസൽ ചെയ്ത് ഇമ്മീഡിയറ്റ് ആയിട്ട് ആ സ്നോ പാർക്ക് കാണാൻ അണ്ടർ കൺസ്ട്രക്ഷൻ ആയിരുന്നു. അവിടെ പോയി കണ്ട് പിന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള മാർക്കറ്റ് സ്റ്റാർട്ട് ചെയ്ത് കേരളത്തിൽ നമ്മളൊരു സർവേ നടത്തിയപ്പോൾ 99% ആൾക്കാരും സ്നോ പാർക്ക് കണ്ടിട്ടില്ല, എന്താണ് സ്നോ എന്നുള്ളത് കണ്ടിട്ടില്ല. ഞാനൊരു ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ത്യക്ക് 5ഓളം കൺട്രി കവർ ചെയ്തു. പക്ഷേ ഇതുവരെ ഞാൻ സ്നോ കണ്ടില്ല. സത്യസന്ധമായൊരു കാര്യം പറയുന്നത്, ഞാൻ സ്നോ കണ്ടു, കോട വരെ കണ്ടിട്ടുണ്ട്, മഞ്ഞ് കണ്ടിട്ടുണ്ട്, കോട കണ്ടിട്ടുണ്ട്. അതിനപ്പുറം മഞ്ഞ് എന്താണ് ഫിലിം കാണുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോട്ടോസ് കാണുമ്പോഴാണ് മഞ്ഞിനെ പറ്റിയോ അല്ലെങ്കിൽ കാശ്മീരൊക്കെ ഫോട്ടോസിൽ കാണുമ്പോഴാണ് അങ്ങനെ ഫീൽ ഉണ്ടാകും. ഇതിൻ്റെ ഒറിജിനൽ ഒരു ഫീലുണ്ട്. എൻ്റെ ഈ വീഡിയോ ഉടനീളം ഞാനത് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ഫുള്ള് ഞാനത് കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. രണ്ടാമത് ഒരു ആക്ടിവിറ്റി ചെയ്യാനായിട്ടല്ല, കാണാനായിട്ട് എനിക്ക് ഫീൽ തോന്നി ഈ ഒരു സ്നോ സ്റ്റോം. അതിലെന്താ പ്രത്യേകം അറിയാം? ഇപ്പോൾ സ്വിറ്റ്സർലാൻഡിൽ പോയിട്ടുള്ള ആൾക്കാരെടുക്കാം. സ്വിറ്റ്സർലാൻഡിൽ നമ്മുടെ കേരളത്തിൽ എത്ര പേര് പോയിട്ടുണ്ട്? അല്ലെങ്കിൽ കാശ്മീരോ അല്ലെങ്കിൽ നമ്മൾ ഈ കുളു മനാലി, വളരെ ഫ്യൂ % ആൾക്കാർ ഇപ്പോഴാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്നോ എന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ സ്കൂളിൽ പണ്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ച അറിവുള്ളൂ സ്നോനെ കുറിച്ച്. റിയൽ സ്നോ ഈസ് ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞങ്ങൾക്ക് സന്തോഷമായിട്ടുള്ള കാര്യം 2 വർഷം ആയി കംപ്ലീറ്റ് ചെയ്തിട്ട് 2 വർഷം കംപ്ലീറ്റ് ചെയ്തതിൽ 100% ആൾക്കാരും സാറ്റിസ്ഫൈഡ് ആണ്. നമ്മളിപ്പോൾ ഒരു ബിസിനസ് ആംഗിളൊന്നും പറയുകയല്ല, എല്ലാവരും സ്നോ കണ്ടിറങ്ങിയത് എക്സലൻ്റ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്ക് റേറ്റിംഗ്സിന് പലതും കണ്ടുകൊണ്ട് ഈവൻ ഗൂഗിൾ റിവ്യൂസിൽ തന്നെ 4.6 ഒക്കെ എക്സലൻ്റ് റിവ്യൂസും ഉണ്ട്. നമ്മൾ പാഠപുസ്തകങ്ങളിലാണ് കേട്ടുള്ളത്. സ്റ്റുഡൻസൊക്കെ മഞ്ഞും അല്ലെങ്കിൽ കാശ്മീരിലെ മഞ്ഞൊക്കെ നിങ്ങൾ ഫിലിമിലും അല്ലെങ്കിൽ തന്നെ പാഠപുസ്തകങ്ങളിലും ഒക്കെ കണ്ടല്ലോ, വനവും അതിനോട് ചേർന്ന അരിവൊക്കെ കണ്ടല്ലോ. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സിൽവർ സ്റ്റോമിൽ എത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടമാവില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ സ്നോ സ്റ്റോമിൽ 1 തവണയല്ല 2 തവണ വന്നിട്ട് അത്രമാത്രം എൻജോയ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, താങ്ക് യു സോ മച്ച്. താങ്ക് യു.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റൂമിലെത്തി. സിലോസ്റ്റോം റിസോർട്ടിൽ തന്നെ എത്തി. ഇനി ഒന്ന് താഴെയായിരുന്നു ഫുഡ് കഴിക്കാനുള്ള സെഷൻ. ഒരു ഭാഗം അവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. ഭയങ്കര ക്ഷീണം, കാരണം രാവിലെ മുതൽ പാർക്കിൽ കിടന്ന് ഭയങ്കര ആർമാദിച്ച്. അപ്പോൾ അതിൻ്റെതായ ക്ഷീണമുണ്ട്. അപ്പോൾ ഒന്ന് നല്ല രീതിയിലൊന്ന് ഉറങ്ങണം. അതുപോലെ തന്നെ വെളുപ്പിനെ ഒരു 3 മണിക്ക് എണീറ്റാലേ നമുക്കൊന്ന് പോകാൻ പറ്റത്തുള്ളൂ. മസനഗുഡിക്ക് പോകണം. അപ്പോൾ നമ്മുടെ വൈൻഡപ്പ് സെഷൻ അങ്ങ് പറയാം. ഇതുപോലുള്ള വീഡിയോകൾക്കായി എൻ്റെ പേജായ ജിൻഷ ബഷീർ ലൈക്ക് ചെയ്യുക. എൻ്റെ യൂട്യൂബ് ചാനലായ ജിൻഷ ബഷീർ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നീട് ഒരു കാര്യം, ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണും. നമ്മൾ ഈദ് ട്രിപ്പാണ് സ്റ്റാർട്ട് ചെയ്ത് ആതിരപ്പള്ളി, വാഴച്ചാൽ, സിലോസ്റ്റോം, ഇനിയുള്ളത് മസനഗുഡിയാണ്. അപ്പോൾ വെളുപ്പിന് മസനഗുഡിക്ക് അത് അടുത്ത വ്ളോഗിൽ കാണാം. ബൈ ബൈ.